എല്ലാ ഭക്തരുടെയും അറിവിലേക്ക് വേണ്ടി ഈ വീഡിയോ ഭഗവാന്റെ നാമത്തിൽ ഭക്തിപൂർവം സമർപ്പിക്കുന്നു. ഇന്ന് പൗർണമി, സർവ ഐശ്വര്യങ്ങളും നൽകുന്ന പൗർണമി. ദേവിയുടെ അനുഗ്രഹത്തിനായി ഇന്ന് ഈ കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ഹിന്ദു മതത്തിൽ പൂർണിമയ്ക്ക് വളരെ സവിശേഷ സ്ഥാനം ഉണ്ട്. ഈ ദിവസം ആളുകൾ ഗംഗ ഉൾപ്പെടെയുള്ള മറ്റു പുണ്യനദികളിൽ മുങ്ങിക്കുളിക്കും. ഇതിന് വളരെ സവിശേഷമായ പ്രാധാന്യം ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗാജലം ചേർത്ത് കുളിക്കുക. ഇന്ന് അതായത് ജനുവരി 6 പൗഷമാസത്തിലെ പൗർണമിയാണ് ഈ വർഷത്തെ ആദ്യ പൗർണമി. പൗഷമാസത്തെ സൂര്യഭഗവാന്റെ മാസമെന്നും പറയും. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വരുന്ന പൗർണമിയെ പൗഷപൂർണിമ എന്നും പറയുന്നു. ഈ ദിവസം ഭക്തർ ചന്ദ്രനെയും സൂര്യനെയും മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും എല്ലാം ആരാധിക്കണം. ഇന്നേ ദിവസം ആളുകൾ ഗംഗ ഉൾപ്പെടെയുള്ള മറ്റ് പുണ്യനദികളിൽ മുങ്ങിക്കുളിക്കും. ഇതിന് കഴിയാത്തവർ ഇന്ന് കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗാജലം കലർത്തി കുളിക്കുന്നത് ഉത്തമം ആയിരിക്കും. പൗഷപൂർണിമയിൽ യഥാവിധി പൂജിച്ചാൽ ഒരു മനുഷ്യൻ മോക്ഷം പ്രാപിക്കും എന്നാണ് വിശ്വാസം. ഇന്നേ ദിനം ചെയ്യുന്ന ദാനം, സ്നാനം, സൂര്യദേവന് അർഘ്യം എന്നിവ വളരെ പ്രാധാന്യം ഉള്ളതാണ്. ഈ ദിവസം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ ഈ ഉപായം ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടാനും സമ്പന്നൻ ആകാനും ലക്ഷ്മി ദേവിക്ക് പായസം സമർപ്പിക്കണം. അതുപോലെ ലക്ഷ്മി ദേവിക്ക് ചുവന്ന വസ്ത്രങ്ങളും വളകളും സമർപ്പിക്കുക. കൂടാതെ ഈ ശുഭദിനത്തിൽ അഷ്ടലക്ഷ്മി സ്തോത്രം ചൊല്ലുന്നത് ഉത്തമം ആണ്. ഇത് വീട്ടിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നതാണ്. പൗഷപൂർണിമ ദിനമായ ഇന്ന് സർവാർത്ഥ സിദ്ധിയോഗവും ബ്രഹ്മയോഗവും ഇന്ദ്രയോഗവും രൂപപ്പെടുന്നുണ്ട്. ഈ ദിവസത്തെ സർവാർത്ഥ സിദ്ധിയോഗം രാത്രി 12:14 മുതൽ പിറ്റേ ദിവസം രാവിലെ 7:15 വരെയാണ്. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പൂർണ്ണ വിജയം ലഭിക്കും. കൂടാതെ രാവിലെ 8 മുതൽ 11 വരെ ബ്രഹ്മയോഗമാണ്. ശേഷം ഇന്ദ്രയോഗം രൂപപ്പെടും. ഇന്ദ്രയോഗവും ബ്രഹ്മയോഗവും വളരെ നല്ല യോഗമായിട്ടാണ് കണക്കാക്കുന്നത്. ഇന്നേ ദിവസം വൈകുന്നേരം 5 മണിക്ക് ചന്ദ്രൻ ഉദിക്കും. പൗർണമി ദിനത്തിൽ ചന്ദ്രൻ അസ്തമിക്കാത്തതിനാൽ ഇന്ന് ചന്ദ്രാസ്തമയ സമയം ഇല്ല. ഐശ്വര്യപ്രദമായ ഈ യോഗങ്ങളിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹത്തിൽ പശുവിൻ പാലിൽ അഭിഷേകം ചെയ്യുന്നത് ഉത്തമം ആണ്. ഇതിലൂടെ ധനലാഭം ഉണ്ടാകും. കഴിയുമെങ്കിൽ രാവിലെ തന്നെ ഇത് ചെയ്യുക. ശേഷം ആ പാൽ ആൽമരത്തിന്റെ ചുവട്ടിൽ സമർപ്പിക്കുക. ഇന്നേ ദിവസം ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ അഷ്ടലക്ഷ്മി സ്തോത്രം പാരായണം ചെയ്യുക. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നതാണ്. ദിവസവും അഷ്ടലക്ഷ്മി സ്തോത്രം പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടാനും സഹായിക്കുന്നതാണ്. പൗഷപൗർണമിയുടെ ആരംഭവും അവസാനവും ജനുവരി 6 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:16 മുതൽ ജനുവരി 7 ശനിയാഴ്ച രാവിലെ 4:37 വരെയാണ്. ഇന്ന് ചെയ്യേണ്ട പൂജാവിധികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നേ ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് ഗംഗയിലോ മറ്റു നദികളിലോ മുങ്ങിക്കുളിച്ച് അതിന് കഴിയാത്തവർ കുളിക്കുന്ന വെള്ളത്തിൽ ഗംഗാജലം ചേർത്ത് കുളിക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നോമ്പെടുക്കുക. തുടർന്ന് മഞ്ഞൾ, പൂക്കൾ, പഴങ്ങൾ, മധുര പലഹാരങ്ങൾ, പഞ്ചാമൃതം, നൈവേദ്യം എന്നിവ കൊണ്ട് ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. ശേഷം സത്യനാരായണന്റെ കഥ വായിച്ച് വിഷ്ണുവിനെ ആരാധിക്കുക. വൈകുന്നേരം പാലിൽ പഞ്ചസാരയും അരിയും കലർത്തി ചന്ദ്രന് അർഘ്യം സമർപ്പിക്കുക. ഈ ദിവസം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുകയും പുതപ്പ്, എള്ള്, ശർക്കര എന്നിവ ദാനം ചെയ്യുന്നതും ഉത്തമമാണ്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുക. സമ്പത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ അർദ്ധരാത്രിയിൽ ആരാധിക്കുകയും
ധൂപം, ദീപം, മാല എന്നിവ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. പൗർണമി ദിവസമായ January 6 ഒരു വെള്ളിയാഴ്ച ദിവസം കൂടിയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ ഒരു പ്രത്യേക സമയവും സൃഷ്ടിക്കപ്പെടുന്നു. പൗർണമിയുടെ ശുഭകരമായ യോഗത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. ചുവന്ന വസ്ത്രങ്ങൾ, വളകൾ മുതലായവ സമർപ്പിച്ച് നെയ്വിളക്ക് കത്തിക്കുക. കഴിയുമെങ്കിൽ ഇന്നത്തെ ദിവസം വ്രതം അനുഷ്ഠിക്കുക. വൈകുന്നേരം ചന്ദ്രൻ ഉദിച്ചതിന് ശേഷം ആദ്യം ലക്ഷ്മി ദേവിക്ക് പായസം സമർപ്പിക്കുക. ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ പൗഷപൂർണിമ നാളിൽ സൂര്യോദയ സമയത്ത് കുളിക്കുകയും പൂജിക്കുകയും ദാനകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഈ ദിവസം ചാന്ദ്രദേവനുമായി ബന്ധപ്പെട്ട അരി, പാൽ, മുത്തുകൾ, വെള്ളവസ്ത്രങ്ങൾ മുതലായവ ദാനം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുണ്യമായ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ഐശ്വര്യം വരാൻ, ധനസംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനും ജീവിതത്തിൽ ഐശ്വര്യം വരുത്താനുമായി പൗഷപൂർണിമ ദിനത്തിൽ ലക്ഷ്മി ദേവിക്ക് നിങ്ങൾ പായസം സമർപ്പിക്കണം. ലക്ഷ്മി ദേവിക്ക് പായസം വളരെയധികം ഇഷ്ടമാണ്. ഇതിലൂടെ ദേവി സംപ്രീത ആവുകയും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും. ജീവിത വിജയത്തിന് ഈ ശുഭദിനത്തിൽ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ അഷ്ടലക്ഷ്മി സ്തോത്രം പാരായണം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമൃദ്ധിയും നൽകുന്നു. ദിവസവും അഷ്ടലക്ഷ്മി സ്തോത്രം പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടാനും സഹായിക്കും. ധനനേട്ടത്തിനും ധനലാഭത്തിനുമായി പൗഷപൂർണിമ നാളിൽ 11 കവടികൾ മഞ്ഞൾ പുരട്ടി ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കുക. അടുത്ത ദിവസം ഇത് ഒരു ചുവന്ന തുണിയിൽ കെട്ടി ഐശ്വര്യമുള്ള സ്ഥലത്ത് സൂക്ഷിക്കുക. എല്ലാ പൗർണമിയിലും ഈ കവടികളെ ആരാധിക്കുക. ഇങ്ങനെ ചെയ്താൽ വീട്ടിലേക്ക് പണം എത്തിച്ചേരുന്നതാണ്. ദാമ്പത്യ വിജയം നേടാൻ പൗർണമി ദിനത്തിൽ ആൽമരത്തിന് വെള്ളം സമർപ്പിക്കുക. മധുര പലഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുക. ഇത് ചെയ്യുന്നത് ദാമ്പത്യ ജീവിതത്തിലും വീട്ടിലും ഐശ്വര്യം കൈവരുത്തും. ദേവി പ്രീതിക്ക് ഏറ്റവും അനുയോജ്യമാണ് പൗർണമി വ്രതം. ദക്ഷിണേന്ത്യയിൽ ഇത് പൂർണിമ എന്നും അറിയപ്പെടുന്നു. അന്നേ ദിവസത്തെ പ്രാർത്ഥനയും വ്രതാനുഷ്ഠാനവും മുൻജന്മ പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. സർവ ദേവതാ പ്രീതിക്കും ഉത്തമമാണ് പൗർണമി വ്രതം. എല്ലാ മാസത്തിലെയും വെളുത്തവാവ് ദിവസം ഒരിക്കൽ ഊണ് ആയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. സൂര്യോദയത്തിന് മുൻപ് ഉണർന്നു കുളിച്ച് ക്ഷേത്രദർശനം നടത്തണം. ദേവി പ്രീതിക്കായി പൗർണമി ദിവസം ഭഗവതി സേവ നടത്തുന്നതും ഉത്തമമാണ്. ലളിത സഹസ്രനാമവും ദേവി നാമങ്ങളും മന്ത്രങ്ങളും ഉരുവിട്ട് പ്രാർത്ഥിക്കുന്നത് അഭീഷ്ടകാര്യപ്രദായകമാണ്. പൗർണമി ദിവസം സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ ഉപവാസം ആചരിക്കണം. പ്രഭാത സ്നാനത്തിന് ശേഷം ദേവി ക്ഷേത്ര ദർശനവും വഴിപാടുകളും കഴിച്ച് ദേവി സ്തുതികൾ ജപിക്കുക. അന്നേ ദിവസം ഒരിക്കലൂണ് മാത്രം കഴിക്കുക. ദേവി പ്രീതിയും അതുവഴി ഐശ്വര്യവും മനോബലം എന്നിവയും ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്നതാണ്. ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർ പൗർണമി വ്രതം അനുഷ്ഠിച്ചാൽ കാലദോഷ കാഠിന്യം കുറഞ്ഞു കിട്ടും. വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിച്ചാൽ വിദ്യാലാഭം ഉണ്ടാകും. 18 പ്രാവശ്യം ചിട്ടയായി വ്രതം എടുത്താൽ ഇഷ്ടകാര്യസിദ്ധിയും ദുരിതശാന്തിയും സർവ ഐശ്വര്യവുമാണ് ബലം. മംഗല്യവതികളായ സ്ത്രീകൾ ദശപുഷ്പങ്ങളിൽ ഒന്നായ മുക്കുറ്റി പൗർണമി ദിവസം ചൂടുന്നത് ഭർതൃസുഖത്തിനും പുത്രഭാഗ്യത്തിനും ഏറെ നല്ലതാണ്. പൗർണമി വ്രതം അനുഷ്ഠിക്കേണ്ട വിധം: ബ്രഹ്മ മുഹൂർത്തത്തിൽ ഉറക്കമുണരുക. പ്രാണന് ഏറ്റവും കൂടുതൽ ഊർജം ലഭിക്കാൻ അനുയോജ്യമായ സമയം ആണിത്. കോശങ്ങളെ ഉത്തേജിപ്പിച്ച് പുതിയ ഊർജം പകരാൻ ഇതിന് കഴിയും. വീടും ചുറ്റുപാടും വൃത്തിയാക്കുക. കുളി കഴിഞ്ഞ് പുതുവസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. പുതുവസ്ത്രം എന്നാൽ അലക്കിയ വൃത്തിയുള്ള വസ്ത്രം എന്നാണ് അർത്ഥം. അലക്കാത്തതോ ചെളി പുരണ്ടതോ ആയ വസ്ത്രങ്ങൾ ധരിക്കരുത്. വാക്കുകളെയും ചിന്തകളെയും നിയന്ത്രിച്ച് ദേവീ സ്തുതികളോ മന്ത്രങ്ങളോ ജപിക്കുക. ഉത്തമനായ ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ ലഭിച്ചിട്ടുള്ളവർ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മന്ത്രം യഥാശക്തി ജപിക്കണം. വീട്ടിൽ നെയ്വിളക്കുകൾ തെളിയിക്കുന്നത് ഉത്തമമാണ്.
പൂർണ്ണചന്ദ്രനെ വീക്ഷിച്ചതിന് ശേഷം മാത്രം ഉപവാസം അവസാനിപ്പിക്കുന്നതാകും വളരെയധികം നല്ലത്. ഓരോ മാസത്തിലെയും പൗർണമി വ്രതത്തിന് ഓരോ ഫലങ്ങൾ ആണുള്ളത്. ചിങ്ങം കുടുംബ ഐക്യവും കന്നി സമ്പത്ത് വർധനയും തുലാം വ്യാധിനാശവും വൃശ്ചികം കീർത്തിയും ധനു ആരോഗ്യവർദ്ധനവും മകരം ദാരിദ്ര്യനാശവും കുംഭം ദുരിതനാശവും മീനം ശുഭചിന്തകൾ വർദ്ധിക്കുകയും മേടം ധാന്യവർദ്ധനവും ഇടവം മനഃശാന്തി വിവാഹ തടസ്സം മാറൽ എന്നിവയും മിഥുനം പുത്രഭാഗ്യം കർക്കിടകം ഐശ്വര്യവർദ്ധനവ് എന്നിവയും ഉണ്ടാകുന്നതാണ്.